സോഫി നീ എന്തായി കാണിക്കുന്നത്? ഇറങ്ങ്. നീ എന്തായി കാണിക്കുന്നത്? ഇതിനു വേണ്ടിയാണോ ഞാൻ നിന്നെ സ്നേഹിച്ചത്? എന്റെ സ്നേഹത്തിന് പകരമായിട്ട് തരുന്ന സമ്മാനമായിരിക്കും ഇത്. എന്നോട് ക്ഷമിക്കോളമ്മ. സോഫി നീ ഇത്ര മണ്ടിയായി പോയല്ലോ. ചാവാനായിരുന്നെങ്കിൽ നമ്മൾ എന്തിനാ കണ്ടുമുട്ടിയത്? എന്തിനാ പരസ്പരം ഇഷ്ടപ്പെട്ടത്? നിന്നെ ഒരു മരണത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നീ എന്റെ പെണ്ണ, എന്റെ ഭാര്യയാവേണ്ട പെണ്ണ്. ആരെതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ കല്യാണം നടക്കും. അതിനൊരു മാറ്റവും ഇല്ല. അപ്പേ അതിന് സമ്മതിക്കില്ല സോളമ്മ. അയാള് എല്ലാം തകർക്കും. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്, ഒന്നും സംഭവിക്കില്ല. ഞാനല്ലേ പറയുന്നത്? പ്രശ്നങ്ങളൊക്കെ തീരും, ഞാൻ തീർക്കും. നീ ധൈര്യമായിട്ടിരിക്കുക. ഇനി മേലാൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് ആലോചിക്കു പോലും ചെയ്യരുത്. ചെയ്യോ, പറ. ചെയ്യില്ലാന്ന് എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യും. ഇനി ഇത്തരം മണ്ടത്തരങ്ങൾ ഒന്നും കാണിക്കില്ലാന്ന് സത്യം ചെയ്യാൻ. സത്യം. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല സോഫി. നിന്നെ എനിക്ക് വേണം. വീട്ടിൽ കയറിയൊന്ന് എന്റെ മോളെ അപമാനിക്കല്ലേ? എനിക്കൊന്നും കേൾക്കണ്ട. കണ്ടോടി, കണ്ടോ ഇവനെ ഇന്ന് നോക്കി കഥ പോയി പോലീസ് വിളിക്കടി. ഇവന്റെ അഹങ്കാരം ഇന്നത്തോടെ തീർക്കും ഞാൻ. പോയി പോലീസ് വിളിക്കടി. എനിക്ക് സോഫിയെ കാണണം തോന്നി പോയി. അങ്ങനെ പോയതുകൊണ്ടാണ് എനിക്ക് അവളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയത്. മരണത്തിൽ നിന്നോ? അതെ മാമ, ഞാൻ ചെല്ലുമ്പോ അവള് ആത്മഹത്യ ചെയ്യാൻ പോവാൻ. അങ്ങനെയെങ്ങാനും അവള് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെന്താ കാര്യം? ആർക്കു വേണ്ടിയാ? ഓ, അത് ശരി. അപ്പൊ അവളാണ് ഇപ്പൊ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവള്. ഞാനൊന്നും നിനക്ക് അത്ര പ്രശ്നമേ അല്ല. മമ, ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്ക. അവളെന്റെ ജീവനാ, അവളെ എനിക്ക് അങ്ങനെ മറക്കാനൊന്നും പറ്റില്ല. ജോസൂട്ടി, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നമ്മള് സാഹചര്യങ്ങൾ നോക്കണ്ടേ? എല്ലാത്തിനും അതിന്റെ ഒരു നേരവും കാലവും ഉണ്ട് മോനെ. അത് തെറ്റില്ല, തെറ്റിക്കാനും പറ്റില്ല. ആരും അത് സമ്മതിച്ചു തരില്ല. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട എന്റെ മോനത് സാധിച്ചു തരുമോ? നീ കമ്പത്തേക്ക് തന്നെ തിരിച്ചുപോ. ഇവിടെ നിന്നാ ഇനി എല്ലാം വഷളാവുകയുള്ളൂ. അറിയാലോ, നിന്നെ ഒരിക്കലും അങ്ങോട്ട് പറഞ്ഞു വിടാൻ തയ്യാറാവാത്ത മമ്മയെ പറയുന്നേ. എല്ലാം നിന്റെ നന്മയെ കരുതിയാ. നിന്റെ ഭാവിക്ക് അതുകൊണ്ട് ഗുണമേ ഉണ്ടാവും. അപ്പോ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാ നിന്റെ പുറപ്പാട് അല്ലേ? ആന്റെ ജോസൂട്ടിയുടെ ഭാഗമൊന്ന് ചിന്തിച്ചു നോക്ക്. സോഫി അങ്ങനെ വിട്ടുകളയേണ്ട പെണ്ണൊന്നും അല്ല. അവര് തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതുവാ. എന്തോ കഷ്ടകാലത്തിന് ആ പെണ്ണിന്റെ മനസ്സമ്മതം വേറൊരുത്തനായിട്ട് കഴിഞ്ഞു. എന്നേരുതി ജോസൂട്ടിക്ക് അവളെ മറക്കാൻ പറ്റോ? മറക്കുന്നത് ശരിയാണോ? ഞാൻ ജോസൂട്ടിയുടെ ഭാഗത്ത 100%. എനിക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. അവളെ എല്ലാരും കൂടെ ചേർന്ന് ചതിച്ചതാ. വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ട് അവക്ക് മനസ്സമാധാനത്തിന് നിന്നു കൊടുക്കേണ്ടി വന്നു. എനിക്ക് ആ തെറ്റ് തിരുത്തണം. എങ്ങനെ എങ്ങനെ തിരുത്താനാ നീ പോകുന്നത്? അതൊക്കെ ഉണ്ട്. ഞാൻ മമ്മയുടെ മോനല്ലേ, എനിക്ക് അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. തോറ്റു കൊടുത്താല് ഞങ്ങൾ രണ്ടുപേരും രണ്ടായി പോയാല് പിന്നെ ജീവിതത്തിൽ ഒരു സമാധാനവും കിട്ടില്ല. ഞാൻ വീണ്ടും പോലീസിനെ വിളിക്കണോ അതോ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോന്നോ? ഇറങ്ങിപ്പോവും. അത് അവളോട് സംസാരിച്ചതിന് ശേഷം മാത്രം. ഞാൻ യാത്ര പറയാൻ വന്നാ, ഞാൻ തിരിച്ചു പോവാ.
പോയിക്കോ, അതിന് ആർക്കാ എതിർപ്പ്? എനിക്ക് അത് അവളോടൊന്ന് പറയണം, അതിനാ വന്നത്. വേറൊന്നും മിണ്ടാൻ പാടില്ല. ഓ ആയിക്കോട്ടെ. അവളോട് ഞാനിന്ന് രാത്രി കമ്പത്തേക്ക് പോവാ. പോകുമ്പോ നമ്മൾ കണ്ട സ്വപ്നം കൂടെ കൂടെ കൊണ്ടുപോകും. ഇനി അങ്ങോട്ട് നീ സന്തോഷമായിട്ട് ജീവിക്ക. അതിനും കൂടെ വേണ്ടിയിട്ടാ ഞാൻ പോകുന്നത്. ഈ ബുദ്ധി നേരത്തെ ഉദിച്ചിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറിയത് ഒഴിവാക്കായിരുന്നു. ഓരോന്നിനും ഓരോ സമയമില്ലേ. എനിക്കിപ്പോഴാ ഇങ്ങനെ ഒരു പ്ലാൻ തോന്നിയത്. കേട്ടല്ലോ, പോവാണെന്ന്. ഇനി ഇവനെ മനസ്സിലോർത്ത് മൂടൗട്ടായിട്ട് അങ്ങനെ ഇരുന്ന കല്യാണം വരുന്നത്. ജെയിംസ് എങ്ങാനും കണ്ട എന്ത് വിചാരിക്കും? ജെയിംസ് എന്ത് വിചാരിച്ചാലും എനിക്ക് ഒന്നുമില്ല. ഒറ്റ വീക്ക് വെച്ചിരുന്നാണല്ലോ. തല്ലലും പിടിക്കലും ഒക്കെ പിന്നെ മതി, ഞാൻ പോയതിനു ശേഷം. ചുമ്മാ എന്റെ മുമ്പ് കിടന്ന് ഷോ കാണിച്ചാലേ ചിലപ്പോ എനിക്കത് പിടിക്കൂല. അന്ന് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ ആ ഒരു ദേഷ്യമൊക്കെ എന്റെ ഉള്ളിൽ കിടന്നിങ്ങനെ കറങ്ങുക. അതെല്ലാം കൂടെ എടുത്തങ്ങ് തീർക്കും ഞാൻ. അത് നിങ്ങക്ക് നല്ലതിനാവൂല. ഭീഷണിയാണോ? ഞാൻ ഭീഷണിപ്പെടുത്താറില്ല, ചെറിയൊരു മുന്നറിയിപ്പ് തരും. അതും മനസ്സിലാവാത്തവന്മാർക്ക് മാത്രമാണ് ശിക്ഷ. എന്ത് കാണാൻ നിക്കോ അടി? വരവും യാത്ര പോയിക്കലും കഴിഞ്ഞില്ലേ, കേറി പോകാൻ നോക്ക്. സോഫി അപ്പെല്ലാം പറഞ്ഞു വന്നു. ഇന്ന് രാത്രി ഞാൻ പോവും. അത് സന്തോഷത്തോടു കൂടി ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. സോഫി പ്രാർത്ഥിക്കണം, അതോടെ എല്ലാ ടെൻഷനും മാറും. മനസ്സിലായില്ലേ? പോട്ടെ. അപ്പൊ ശരി, പോട്ടെ ഡേസിയുടെ പാപ്പ. പോട്ടെ ശരി. മനസ്സമ്മം കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോ സത്യം പറഞ്ഞ വിഷമം തോന്നി. പിന്നെ ദേഷ്യവും, പിന്നെ എല്ലാം അറിയതേ താൻ അതിന്റെ കാരണമൊക്കെ പറഞ്ഞപ്പോഴാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാരണം തന്നെയാ. എന്റെ അനിയത്തിമാരുടെ ഭാവി എന്താവൂന്ന് ഇപ്പോഴും എനിക്കറിയില്ല. സത്യം പറഞ്ഞ അവരെ കടുവാക്കൂട്ടിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടാ ഞാൻ ഇറങ്ങി പോകുന്നത്. അതിലൊരിക്കലും തനിക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. പൗലോ കാരണമെന്നല്ല, ആര് വിചാരിച്ചാലും ഡെയ്സിയുടെ എലിസബത്തിന്റെയും ജീവിതത്തിൽ ഇടപെടാൻ പറ്റില്ല. നമ്മൾ അതിന് സമ്മതിച്ചു കൊടുക്കില്ല. ഡെയ്സി എലിസബത്തും എന്നെ പോലെയല്ല, അവർക്ക് കുറച്ചും കൂടി ധൈര്യമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ഈ വരവോടെ അവസാനിക്കുമെന്ന. പൗലോക്കാരന് നമ്മുടെ ഈ ബന്ധത്തിന് പച്ചക്കൊടി കാണിക്കേണ്ടി വരും, ഉറപ്പ്. ജെയിംസോ, അയാൾ എങ്ങനെ പ്രതികരിക്കും? പപ്പയേക്കാൾ നാടം കെടാൻ പോകുന്നത് അയാളല്ലേ. അയാൾക്ക് നിശ്ചയിച്ചുറപ്പിച്ച പെണ്ണ മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയത് അയാൾക്കത് സഹിക്കാൻ പറ്റില്ല. പറ്റില്ലെങ്കിൽ സഹിക്കണ്ട പോരെ. അവൻ കാണിച്ച ചേറ്റത്തരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് ഈ ഒളിച്ചോട്ടം. എന്റെ പെണ്ണാണ് നീ എന്നറിഞ്ഞിട്ടും അവൻ പിന്മാറിയില്ലല്ലോ. അവൻ കാണിച്ച തെറ്റല്ലേ, ആ തെറ്റിന് കിട്ടുന്ന തിരിച്ചടിയാണ് ഈ നാണക്കേട്. വിവരം അറിയുമ്പോ വീട്ടിലൊരു ഭൂകമ്പം തന്നെ നടക്കും. മമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല, അതിന്റെ ഒരു പരിഭവം അവിടെയും കാണും. അതും സാരില്ല, അതൊക്കെ നമുക്ക് പതുക്കെ മാറ്റിയെടുക്കാം. താങ്കർ വെറുതെ ഇവിടെ സംസാരിക്കും. നമ്മൾ എങ്ങോട്ടാന്ന് ഇനിയും പറഞ്ഞില്ല. ഈ ലോകത്തിന്റെ അറ്റത്തേക്ക്. അവിടെ ചെന്നാലോ? നമ്മൾ അവിടെ നിന്ന് ചാടും, കൂടെ ചാടിക്കോണേ. അപ്പൊ നമ്മൾ മറ്റൊരു ലോകത്തെത്തും. അവിടെ എത്തിയാലോ? അതൊക്കെ പറയാം, എല്ലാ സസ്പെൻസാ. താങ്കർ മണി 10 രജിസ്റ്റർ ഓഫീസ് ഇപ്പൊ തുറന്നു കാണും. ജോസോട്ടി സോഫിയും ഇപ്പൊ അതിന്റെ വരാന്തയിൽ എത്തിക്കാണും. എന്നോട് പറ ഏത് രജിസ്റ്റർ ഓഫീസാ? അറിയില്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അറിഞ്ഞിട്ട് എന്തിനാ ആന്റി? കല്യാണം കഴിഞ്ഞ് അവരിങ്ങോട്ട് തന്നെയല്ല വരാൻ പോകുന്നത്? അവരിങ്ങോട്ട് വരുമ്പോ കാണാലോ. ആ പിന്നൊരു കാര്യം എന്താ അറിയോ, പെണ്ണിന്റെ കൈയും പിടിച്ച് ജോസൂട്ടി ഇങ്ങോട്ട് കയറി വരുമ്പോ കരച്ചിലും പിഴിച്ചിലും ശബിക്കലും ഒക്കെ ആയിട്ട് ആ സന്തോഷം അങ്ങ് കിടത്തിക്കളയരുത്. നല്ല അന്തസ്സോടെ കുരിശ് വരച്ച് അകത്തേക്ക് കയറ്റണം കേട്ടോ. എന്നിട്ട് മധുരനുള്ളി കൊടുത്തേക്കണം പുതു പെണ്ണിനും ചെക്കനും. അവനിങ്ങോട്ട് വരട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
കർത്താവേ, കാത്തോണേ, എല്ലാം മംഗളായിട്ട് അവസാനിക്കണേ.